ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു loveshore. ഇന്ന് നമുക്ക് മഞ്ഞിനാൽ മൂടപ്പെട്ട അയർലൻഡ് ഒന്ന് കണ്ടു നോക്കിയാലോ. ലെറ്റ്സ് ഗോ. സ്നോഫാൾ എന്ന് കേട്ടാൽ തന്നെ എല്ലാ കുട്ടികൾക്കും എക്സൈറ്റ്മെന്റ് ആണല്ലോ. തണുപ്പ് രാജ്യമാണെങ്കിലും അയർലൻഡിൽ സ്നോഫാൾ വളരെ റെയറാണ്. ബട്ട് ഈ വർഷം സ്റ്റോം യൂനിസ് കാരണം അയർലൻഡിലെ ചില സ്ഥലങ്ങളിൽ സ്നോഫാൾ ഉണ്ടായിരുന്നു. ഞാനും എൻ്റെ ഫാമിലിയും ഇന്ന് കൗണ്ടി ഡോണിഗലിലേക്ക് പോവുകയാണ്. അവിടെ ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയിലെ സ്നോ കാഴ്ചകൾ ഒന്ന് കണ്ടു നോക്കിയാലോ.